അപ്പോൾ തൃശ്ശൂർ നിങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്തിരിക്കേണ്ട ഒരു 1.5 ലഞ്ച് സ്പോട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിന് മുമ്പ് ഞാനിവിടെ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ടെന്ന് ചോദിച്ചാൽ പോലും എനിക്ക് കൃത്യമായിട്ടുള്ള കണക്കില്ല. കാരണം ഞാൻ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്, പല പ്രാവശ്യം ഇതിൻ്റെ ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫുൾ വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. തൃശ്ശൂർ നിങ്ങൾ വന്നു കഴിഞ്ഞിട്ട് നല്ലൊരു ബീഫ് റോസ്റ്റ് അല്ലെങ്കിൽ നല്ലൊരു ഡീസൻറ്റ് ഊണ് കിട്ടുന്ന സ്ഥലം ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് ഓപ്ഷനിൽ വരുന്ന ഒരു സ്പോട്ടാണ് നമ്മുടെ തൃശ്ശൂർ പൂത്തോൾ റോഡിലുള്ള വർഗീസേട്ടൻ്റെ കട. ഇവിടുത്തെ ബീഫ് റോസ്റ്റ് അല്ല, ബീഫ് ഫ്രൈ എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ തൃശ്ശൂർ മാത്രമല്ല, പല സ്ഥലത്തു നിന്ന് ആൾക്കാർ ഇവിടുത്തെ ബീഫ് ഫ്രൈ കഴിക്കാറുണ്ട്. ഓർഡർ പ്രകാരം ദുബായിക്കും അമേരിക്കയ്ക്കും അതുപോലെ തന്നെ കുറേ കൺട്രികൾക്ക് ആൾക്കാർ പോകുമ്പോൾ ഇവിടുത്തെ ബീഫ് ഫ്രൈ പാർസൽ മേടിച്ച് പോകാറുണ്ട്. അപ്പോൾ ഒരു 1.5 ബീഫ് ഫ്രൈ ആണ് ഞാൻ ഇവിടുന്ന് മുമ്പ് കഴിച്ചിട്ടുണ്ട്. എൻ്റെ ഫേവറേറ്റ് സ്പോട്ടാണ്. പക്ഷേ ഇബു ഇവിടെ വന്നിട്ടില്ല. നമുക്ക് ഇബു ഇത് ട്രൈ ചെയ്തിട്ട് ഇബുവിൻ്റെ അഭിപ്രായം നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഇതൊരു സിമ്പിൾ ഊണാണ്, അങ്ങനെ ആർഭാടമായിട്ട് കുറേ കറികളൊന്നുമില്ല. ഇവിടുത്തെ പ്രധാന താരം ഈ കാണുന്ന ബീഫ് തന്നെയാണ്. ബീഫും ആ സാമ്പാറും കൂട്ടി കഴിക്കാൻ തന്നെ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. അപ്പോൾ പതിവ് തെറ്റിയാണ് ഞങ്ങൾ അവിടേക്ക് പോയപ്പോൾ ബീഫ് ഫ്രൈന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ 2 പേർക്ക് ഓരോ പ്ലേറ്റ് ബീഫ് ഫ്രൈ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പ്ലേറ്റ് ബീഫ് ഫ്രൈക്ക് 80 രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. അവിടെ ഓരോ ദിവസവും ഓരോ കൂട്ടുകറിയാണ്. ഞങ്ങൾ പോയ ദിവസം പഴം കൊണ്ടുള്ള ഒരു കറിയായിരുന്നു. അത്യാവശ്യം നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഒരു കറിയാണ്. അതിന് കൂടെ ചമ്മന്തിയും കടലയും അച്ചാറും സാമ്പാറും പിന്നെ കിഡിലും ബീഫ് ഫ്രൈയും കൂടെ മിക്സ് ചെയ്ത് കഴിക്കാണ്ടല്ലോ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആയിരുന്നു. സ്പെഷ്യലാണോ? ഡെയിലി കറികളാണോ അതോ മാറി വെക്കും? നാളെ നിങ്ങൾ വരാണെങ്കിൽ വേറെ കറിയോ അച്ചാറ് തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ കടലൊക്കെ മാറി. ഇത് നമ്മളിപ്പോ ഇപ്പൊ നാളെ നിങ്ങൾ വരാണെങ്കിൽ വേറെ കറി. ഇത് ഒരു കറി. ഈ കറി ഭയങ്കര ഇഷ്ടമായി. വേണോ? അയ്യോ ഇനി വേണ്ട, വയറ് ഫുള്ളായി. അല്ല ഇത് പറയല്ലോ ഒരു പാത്രത്തിൽ വേണ്ട വയറ് ഫുള്ളായി. നല്ല കറിയായിരുന്നു, നല്ല കറിയായിരുന്നു. കൂട്ടുകറിയിലും ഏതാ ഇഷ്ടമായി കൂടുതല്? നേന്ത്രപ്പഴം മോരിലായിട്ട് ഉമ്മച്ചോട് പറഞ്ഞാൽ മതി. ഇനി മോരുകറി ഉണ്ടാക്കുമ്പോ കുറച്ച് പഴം കുറച്ച് മിക്സ് ആക്കിയിട്ട് പഴം ചേർത്ത്. ഉച്ചയ്ക്ക് ഒരു 11 തൊട്ട് 3 മണി വരെയുള്ള സമയങ്ങളിലാണ് നമ്മുടെ വർഗീസേട്ടൻ ഊണ് കൊടുക്കുന്നത്. പരമാവധി നേരത്തെ വരാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഇവിടുത്തെ ബീഫ് ഫ്രൈ കഴിയാൻ ചാൻസ് ഉണ്ട്. കാരണം അത്ര ഡിമാൻഡുള്ള ഒരു ബീഫ് ഫ്രൈ ആണിത്. പിന്നെ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി, ഇവിടെ ആൾക്കാർ വന്നിട്ട് പാർസൽ മേടിച്ചിട്ട് ഫോറിൻ കൺട്രീസിലടക്കം കൊണ്ടുപോകാറുണ്ട്. കാരണം വെച്ചാൽ ഇവിടുത്തെ ബീഫ് ഫ്രൈ ഒട്ടും എണ്ണ ഒന്നും യൂസ് ചെയ്യാണ്ടാണ് ഇവർ ഫ്രൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എത്ര ദൂരം വേണമെങ്കിലും സിമ്പിളായിട്ട് ഇവിടുത്തെ ബീഫ് ഫ്രൈ പാർസൽ ഉണ്ടാകാൻ പറ്റും. ആൾക്കാർ കാണൂല. ഞങ്ങളേക്ക് കൊടുത്തോ? നിങ്ങൾ എത്ര ആലായി ഇവിടെ? ഞങ്ങള് 27 കൊല്ലായി. 27 അല്ലേ? പെങ്ങള് വർഗീസേട്ടന്റെ പെങ്ങള് ഞാൻ. ഇത് ചേട്ടന്റെ രണ്ടാമത്തെ ആങ്ങളയുടെ ഭാര്യ, അവന്റെ ചേട്ടന്റെ ഭാര്യ. ചേട്ടന്റെ നിങ്ങളാണ് ഇപ്പൊ ഇതിന്റെ പിന്നില്. എന്താണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി? നമുക്ക് സാധാരണ നമ്മൾ ചെയ്യണ പോലെ വേറെ അതിലൊരു കൂട്ടില്ല. വെള്ളം ഒഴിക്കാണ്ട് നമ്മളത് വേവിക്കുന്നത്. സബോള ഇഞ്ചിയും പച്ചമുളക് സബോളൊക്കെ മൂപ്പിച്ചിട്ട് മുളകും പൊടി ഇട്ട് അത് മൂക്കുമ്പോ ഇത്ര കളർ വരാന് ആൾക്കാർ ഒന്നും ചെയ്തില്ല. അവിടെയായിരുന്നു വലിയ ഉരുളിയില്, അവിടെയായിരുന്നു. അതിൽ നിന്നിട്ട് ഞങ്ങള് പകുതി ഇവിടെ ഇതില് കൊടുന്നിട്ടു. എന്നിട്ട് ഞങ്ങൾ അത് വേറെ ഒന്നും ചെയ്തില്ല. ഈ വർഗ്ഗം തന്നെ വെച്ച് ഞങ്ങൾ ഇതുപോലെ ചെയ്ത് കയ്യൊക്കെ കണ്ട ഞങ്ങൾ ഇളക്കി ഉള്ളി വെള്ളം. ചേച്ചിമാര് എത്ര കൊല്ലം ഇവിടെ? ഞങ്ങള് 27 കൊല്ലം. ചേച്ചിയുടെ പേര്? എന്റെ പേര് പിലോമന. ഞങ്ങള് പെങ്ങന്മാര്. ചേച്ചിയുടെ പേര്? റോസിലി. നിങ്ങളെ വീട് എവിടെ? ഇവിടെ അടുത്താണ്. എന്റെ വീട് വേലിപ്പാടം, ആമ്പല്ലൂര് കഴിഞ്ഞിട്ട് തുടക്കത്തിലെ ചേച്ചി ഇവിടെ ഉണ്ട്. അപ്പൊ ആള് പിന്നെ കുറച്ച് വന്ന ഞാൻ 27 കൊല്ലത്തോളായി ഞങ്ങള് കട തുടങ്ങിയിട്ടും. ഒരു സാധനം നമ്മളൊരു സ്പെഷ്യലായിട്ട് കൂടുതൽ എന്തെങ്കിലും വേവാൻ വേണ്ടിട്ട് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഒന്നുമില്ല. ഒക്കെ നമ്മളെ നമുക്കും കഴിക്കേണ്ടതല്ല. അത് കാരണം ഞങ്ങൾ ചോറിലായാലും ഇതിലായാലും ഞങ്ങൾ ഒരു സാധനം കൂടുതൽ ഡെയിലി കസ്റ്റമേഴ്സ് ആയിരിക്കില്ല, എന്നും വരുന്നവരാണ് കൂടുതൽ വരാറ്. പുറമെന്ന് വരും. ദുബായിക്ക് കൊടുക്കണുണ്ട് കേൾക്കണുണ്ടല്ലോ. ദുബായിക്ക് 5 കിലോ ഒക്കെ കൊണ്ടുപോകും. ദുബായിക്ക് ഇങ്ങനെ കാരണം അത് എണ്ണ ചേർക്കാത്തോണ്ട് ഒന്നും ചെയ്യണ്ട. സബോള ഇടാണ്ടിരുന്നാ മതി. സബോള ഇടാണ്ട് ഇപ്പൊ നമുക്ക് പറഞ്ഞ കഴിക്കുമ്പോ സബോള വേണം, അല്ലെങ്കിൽ സബോള വേണ്ട. നമ്മൾ ഇതേപോലെ ആക്കി പാക്ക് ചെയ്ത് കൊടുത്താ ചൂടാറി പാക്ക് ചെയ്ത് അവൻ തന്നെ ചിലപ്പോ പാക്ക് ചെയ്ത് തരും, അല്ലെങ്കിൽ പാത്രം കൊണ്ടുവന്ന പാക്ക് ചെയ്ത് അവര് കൊണ്ടുപോകും. നല്ല ഒരാൾ ഇന്ന വരെ കുറ്റം പറഞ്ഞിട്ടില്ലേ? കുറ്റം പറയാനല്ല, ഉഗ്ര സാധനം. തൃശ്ശൂർ ടൗണിലെ ഏറ്റവും അടിപൊളി ബീഫ്. അതന്നെ
അതാണ് അത് അതിന്റെ പിന്നില് നിങ്ങളാന്നുള്ള കാര്യം ഇപ്പഴാ അറിഞ്ഞത്. അതെ ഞങ്ങള് തന്നെ നിങ്ങൾ 3 പേരാണ് ഇപ്പൊ ഇവിടെ ഉണ്ടാവാറ്. ചേച്ചി കൂടി ഉണ്ട്. ആള് നാളെ വരില്ല. നാളെ വരാം. ആഴ്ചയില് 3 പണി ആ ചേച്ചിക്ക് 3 പണി ഈ ചേച്ചി. ഇവിടെ ഒരു 2 കിലോനും 3 കിലോനും 4 കിലോനൊക്കെ ആയിട്ട് ആൾക്കാർ പാർസൽ മേടിച്ച് കൊണ്ടുപോകാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫോറിൻ കൺട്രീസിലൊക്കെ പോകുന്ന ആൾക്കാർ ഇത്രയും എമൗണ്ട് ഒക്കെ ആയിരിക്കും ചിലപ്പോൾ പാർസൽ കൊണ്ടുപോകുക. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ മുൻകൂട്ടി ഓർഡർ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇത്ര എമൗണ്ടിൽ ബീഫ് പാർസൽ കിട്ടുള്ളൂ. ഈ നേരത്തെ കഴിയോ? ഓ അപ്പൊ ഓക്കെ. അപ്പൊ മുൻകൂട്ടി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കൂടുതൽ അധികം വേണമെങ്കിൽ 3-5 കിലോനൊക്കെ വേണമെങ്കിൽ ഓർഡർ ആദ്യം തലേദിവസം പറയും. 1 കിലോനൊക്കെയാണ് ഞാൻ തരും. 2 കിലോനും 3 കിലോനൊക്കെ ഇന്ന് പറഞ്ഞാൽ നമുക്ക് നാളെ അപ്പോൾ ഇറച്ചി നമുക്ക് ഓർഡർ ചെയ്യില്ല. ഓക്കെ ഓക്കെ. അങ്ങനെ എന്തായാലും തൃശ്ശൂര് നിങ്ങൾ വന്നു കഴിഞ്ഞാല് നല്ല ബീഫ് കഴിക്കണമെങ്കിൽ നേരെ പോവാല്ലേ? ഒരു ടെൻഷനും വേണ്ട. ഇങ്ങോട്ട് പോന്നാ ആരൊക്കെയുള്ള കൊണ്ടുപോരാ. ഞാനിവിടെ പിന്നെ വരാറുള്ളതാ. അനിയന ആദ്യമായിട്ടാ വരണേ ഇവിടെ. ഇപ്പൊ എന്താ അഭിപ്രായം ഇതിനെ പറ്റിയിട്ട്? നല്ല മസാല അതൊക്കെ നമ്മൾ പൊടിക്കുന്നതാട്ടാ. അതെ പൊടിച്ചു വെച്ചോളൂ. നിങ്ങളായിട്ട് പൊടിക്കണ കഴിഞ്ഞു. സാധനം പച്ച മേടിക്കും. സാധനങ്ങൾ മേടിച്ചിട്ട് ഇവിടെ പൊടിക്കുന്നത്. വേറെ പുറമൊന്ന് പിടിയെന്ന് പൊടി മേടിച്ചു കൊടുത്തിട്ട് അതിൽ ഇടല്ല. നമ്മളൊക്കെ വാങ്ങിച്ച് ഇവിടെ കൊടുന്ന് മിക്സിയിലിട്ട് ഞങ്ങൾ പൊടിക്കും. വേറൊരു കാര്യം അറിയോ? ഇവിടുത്തെ ബീഫ് ദുബായിക്ക് പുറത്തേക്കൊക്കെ ആൾക്കാര് ഇവിടുന്ന് മേടിച്ചിട്ട് പോകും. അമേരിക്കയിലേക്കൊക്കെ കൊണ്ടുപോകും. അമേരിക്ക ഇപ്പൊ പോണില്ല എന്താന്ന് വെച്ചാ അവിടേക്ക് ഇപ്പൊ കടക്കണില്ലേ, അവിടെ പട്ടിയെ കൊണ്ട് ചെക്കിങ്. അത് കാരണം ദുബായിക്കൊക്കെ കൊണ്ടുവന്നോ? അല്ല, ദുബായി മറ്റുള്ള രാജ്യങ്ങൾക്കൊക്കെ ഉണ്ട്. അമേരിക്ക ഒഴിച്ച് ബാക്കിയൊക്കെ ഇപ്പൊ കൊണ്ടുണ്ട്. ഇത്ര ഡിമാൻഡുള്ള സംഭവം ഇവിടുത്തെ ബീഫ്. അതിനുള്ള അതിനേക്കാളുള്ളതുണ്ട്. സൂപ്പറാ, ഒരു രക്ഷയില്ല. ഓക്കെ ഇതിലിടും പിന്നെ ഇടും. ശരി ചേച്ചി. ഓക്കെ. ഇവിടെ വിളിച്ചാ കിട്ടുന്ന നമ്പർ ഏതാ? വർഗീസ് ചേട്ടന്റെ നമ്പർ അല്ലേ? ഓക്കെ. കണ്ടതിലും പരിചയപ്പെട്ടതിലും സന്തോഷം. ഇപ്പൊ നമ്മളെ വർഗീസ് ചേട്ടന്റെ ബീഫ് കഴിച്ചു കഴിഞ്ഞു. ഇപ്പോ എന്താ അഭിപ്രായം? ഇവിടുത്തെ ഊണിനെ പറ്റി എന്താണ് അഭിപ്രായം? തൃശ്ശൂര് നല്ല ഊണെന്ന് പറയാനുള്ള സ്പോട്ട് ഇതന്നെ. പോക്കറ്റ് ഫ്രണ്ട്ലി ആണോ? പോക്കറ്റ് ഫ്രണ്ട്ലി ആണല്ലോ. 2 പേര് കഴിച്ച് 160 രൂപ അല്ലേ? 260 രൂപ. ബീഫിനായിട്ട് എന്താ അഭിപ്രായം? അടിപൊളി ബീഫും 80 രൂപ കണ്ടുള്ളൂ. 80 രൂപയുടെ ബീഫ് സൂപ്പർ അല്ലേ? സാമ്പാറിന് ബെസ്റ്റ് കോമ്പിനേഷൻ. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ നല്ലൊരു ബീഫ് ഫ്രൈയോ അല്ലെങ്കിൽ നല്ലൊരു ലഞ്ച് സ്പോട്ട് അന്വേഷിച്ച് നടക്കുന്നവർ തീർച്ചയായും ഇവിടെ വന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ റിവ്യൂ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.